वेलकम बैक टू अवर चैनल अब इन नमें वीडियो और रिक्वेस्टेड वीडियो आरे पे चोदू यूएई टीचिंग जॉब क्वालिफिकेशन सेलेक्शन प्रोसीजियर अब आ चोदर को वे नाम वीडियो डिस्कस टीचिंग जॉब यूएई टीचिंग जॉब कंप्लीट इंफॉर्मेशन अंप नि चानल आदमी का अलग सब्सक्राइब सब्सक्राइब तोटे बेल बटन कूड़ी प्रेस യുഎഇയിൽ ഡിഫറന്റ് കരിക്കുലത്തിൽ പെട്ട ഒരുപാട് സ്കൂൾസ് ഉണ്ട് അതായത് നമ്മുടെ ഇന്ത്യൻ കരിക്കുലം സിബിഎസ്ഇ കരിക്കുലം പിന്നെ ബ്രിട്ടീഷ് കരിക്കുലം അല്ലെങ്കിൽ അമേരിക്കൻ കരിക്കുലം ഇതിലൊക്കെ പെട്ട ഈ സിലബസ് ഒക്കെ ഹാൻഡിൽ ചെയ്യുന്ന സ്കൂൾസ് ഉണ്ട് അപ്പോൾ നമുക്ക് കുറച്ചും കൂടി റീച്ചബിൾ ആയിട്ടുള്ളത് സിബിഎസ്ഇ കരിക്കുലം തന്നെയായിരിക്കും അപ്പോൾ ഈ ഓരോ സ്കൂളിനും അതിന്റെ സിലബസിന് അല്ലെങ്കിൽ കരിക്കുലത്തിനെ ബേസ് ചെയ്തിട്ട് അതിന്റെ ക്വാളിഫിക്കേഷൻസ് അവർ പറയുന്ന ക്വാളിഫിക്കേഷൻസും ഡിഫറന്റ് ആണ് അപ്പോൾ നമുക്ക് നോക്കാം നമ്മുടെ ഇന്ത്യൻ കരിക്കുലം സ്കൂളിൽ അതായത് സിബിഎസ്ഇ സ്കൂൾസിൽ ടീച്ചർ ആവാൻ വേണ്ട ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം അപ്പോൾ നമ്മൾ ഇപ്പോ പ്രൈമറി സ്കൂളാണ് സ്പെസിഫിക് ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നെങ്കിൽ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിലുള്ള ഡിഗ്രി പ്ലസ് ടീച്ചിംഗ് ഡിഗ്രി കമ്പൽസറി ആണ് ഇപ്പോൾ ഇവിടെയുള്ള ഏകദേശം എല്ലാ സ്കൂൾസിലും ലൈസൻസ് നിർബന്ധമാക്കുകയാണ് സോ ലൈസൻസ് എടുക്കണമെങ്കിൽ നമുക്ക് ബി എഡ് വേണം സോ നമ്മൾ പ്രൈമറി സ്കൂളാണ് ഫോക്കസ് ചെയ്യുന്നെങ്കിൽ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിലുള്ള ഡിഗ്രി പ്ലസ് ഒരു ബി എഡ് നമ്മൾ നമുക്കുണ്ടായിരിക്കണം പിന്നെ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന സെക്കൻഡറി സ്കൂൾസ് ആണെങ്കിൽ നമ്മൾ ഒരു സ്പെസിഫിക് സബ്ജക്റ്റിലുള്ള ഡിഗ്രി അതായത് ഇപ്പോൾ നിങ്ങൾ ഫിസിക്സ് ആണ് പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഫിസിക്സിലുള്ള ഒരു ഡിഗ്രി പ്ലസ് ബി എഡ് അതിൻ്റെ ബി എഡ് ഇത് കമ്പൽസറി ആണ് പിന്നെ നിങ്ങൾ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ള ഒരാളാണെങ്കിൽ അതിനുള്ള ഇത് കൂടും ആ ഒരു ഡിമാൻഡ് നിങ്ങൾക്ക് കൂടും പിന്നെ നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ നമ്മൾ അമേരിക്കൻ കരിക്കുലം അല്ലെങ്കിൽ ബ്രിട്ടീഷ് കരിക്കുലം സ്കൂൾസ് ആണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ കൂടുതലും അവിടെ നേറ്റീവ് സ്പീക്കേഴ്സിനെയാണ് എടുക്കാറുള്ളത് അപ്പോൾ നമ്മൾ ആ ഒരു സ്കൂളിലാണ് ട്രൈ ചെയ്യുന്നതെങ്കിൽ അവിടെ ബി എഡ് അത്രമാത്രം കമ്പൽസറി അല്ല പക്ഷെ അതിന് പകരമായിട്ട് നമുക്ക് ഐ എൽസ് കമ്പൽസറി ആണ് അതായത് ഓരോ സബ്ജക്റ്റിനെയും ബേസ് ചെയ്തിട്ട് അതിൻ്റെ സ്കോറ് ഡിഫറെൻ്റ് ആയിരിക്കും ഇപ്പം നമ്മുടെ എൻ്റെയൊക്കെ ഇപ്പോൾ സയൻസ് സബ്ജക്റ്റ് ആയതുകൊണ്ട് ഇവിടെ സ്പെസിഫിക് എൻ്റെ സ്പെസിഫിക് സബ്ജക്റ്റിന് വേണ്ട ഐ എൽ സ്കോർ 6.5 ആണ് എനിക്ക് തോന്നുന്നു ഇംഗ്ലീഷൊക്കെ ആണെങ്കിൽ 7 and above ഐ എൽ സ്കോർ വേണം അപ്പോൾ ഇതാണ് നമ്മൾ അമേരിക്കൻ ഓർ ബ്രിട്ടീഷ് സ്കൂളിൽ സ്പെസിഫിക് ആയിട്ട് വേണ്ടത് പിന്നെ നമ്മൾ കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻ്റെ ആ ഒരു ഫ്ലുവൻസി മസ്റ്റാണ് പിന്നെ ഇത്രയാണ് ക്വാളിഫിക്കേഷൻസ് ഇനി നമുക്ക് ഇൻ്റർവ്യൂ പ്രൊസീജിയേഴ്സ് എങ്ങനെയാണ് നോക്കാം നമ്മൾ ഇൻ്റർവ്യൂ പ്രൊസീജിയേഴ്സ് നോക്കുകയാണെങ്കിൽ ബാക്കി ജോബ്സിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടാണ് ടീച്ചിങ് ജോബിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത് അതായത് നമ്മൾ ഫേസ് ടു ഫേസ് കമ്മ്യൂണിക്കേഷൻ മാത്രമല്ല ഇവിടെ ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് നമ്മൾ ഒരു ക്ലാസ് പ്രസൻറ്റേഷൻ ആണ് അതായത് ഒരു ഡെമോ പ്രസൻറ്റേഷൻ ഇമ്പോർട്ടൻ്റ് ആണ് സാധാരണ സ്കൂൾസിലൊക്കെ നമുക്ക് ചില സ്കൂൾസിൽ നമുക്ക് ഇൻ്റർവ്യൂ കോള് കിട്ടുമ്പോൾ തന്നെ ഇപ്പോൾ പിറ്റേഴ്സാണ് ഇൻ്റർവ്യൂ എങ്കിൽ അവർ പറയും ഏത് സബ്ജക്റ്റാണ് ഏത് ടോപ്പിക്കാണ് നമ്മൾ പിറ്റേഴ്സും ഡെമോ ക്ലാസ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് പറയും ചില സ്കൂളിലാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ നടത്തും അതായത് നമ്മുടെ കമ്മ്യൂണിക്കേഷനൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം അവർ നമ്മളോട് ഒരു ഡെമോ ക്ലാസ് പ്രസൻറ്റ് ചെയ്യാൻ പറയും അപ്പോൾ ചിലപ്പോൾ അവർ അവിടുന്ന് അപ്പം തരുന്നതായിരിക്കും നമുക്ക് ഡെമോക്കുള്ള ടോപ്പിക്ക് അപ്പോൾ ആ ടോപ്പിക്കിന് ജസ്റ്റ് നമുക്കൊരു 5 minutes or 10 minutes നമുക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള ടൈം തരും ആ ടൈമിനുള്ളിൽ നമ്മൾ ആ ടോപ്പിക്കിൽ ഒരു പ്രസൻറ്റേഷൻ പ്രിപ്പയർ ചെയ്യുക എന്നിട്ട് നോർമലി നമ്മൾ ക്ലാസ്സിൽ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്ന പോലെ നമ്മളൊരു ക്ലാസ് റൂമിൽ കൊണ്ടുപോയി നമ്മൾ അവർക്ക് ക്ലാസ് എടുക്കുക ഇതാണ് പ്രൊസീജിയർ പിന്നെ ചില സ്കൂളിൽ നമുക്ക് ഇഷ്ടമുള്ള ടോപ്പിക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റും അതായത് ഇഷ്ടമുള്ള ക്ലാസ് എടുക്കാൻ പറ്റും അപ്പൊ സോ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ ഒരു ഏതെങ്കിലും ഒരു ടോപ്പിക്കിൽ കൃത്യമായിട്ടുള്ള ഒരു ക്ലാസ് പ്രിപ്പയർ ചെയ്ത് വെക്കാം നമുക്ക് കൺവീൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ടോപ്പിക് എടുക്കുക അതിലൊരു ക്ലാസ് നമ്മൾ ഓൾറെഡി എപ്പോഴും പ്രിപ്പയർ ആയിട്ടിരിക്കാം ചിലപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ നമുക്ക് ആ പ്രിപ്പയർ ചെയ്ത ക്ലാസ് തന്നെ എടുക്കാൻ പറ്റും ഇപ്പം നമ്മുടെയൊക്കെ സ്കൂളിലാണെങ്കിൽ ഒരു 3 round ഇന്റർവ്യൂ ആയിരുന്നു ഉണ്ടായിരുന്നത് അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് തന്നെ ഡെമോ ക്ലാസ്സിന് പോയി ഡെമോ ക്ലാസ് ഓക്കെ ആണെങ്കിൽ പിന്നെ പ്രിൻസിപ്പളായിട്ടോ അല്ലെങ്കിൽ വൈസ് പ്രിൻസിപ്പളായിട്ടോ ഉള്ള ഒരു ഫേസ് ടു ഫേസ് ഇന്റർവ്യൂ അതിൽ നമ്മൾ അവർ നമ്മുടെ സബ്ജക്ട് നോളജ് ആണ് ചെക്ക് ചെയ്യുന്നത് പിന്നെ അത്യാവശ്യം ലാംഗ്വേജ് ചെക്ക് ചെയ്യും അത് കഴിഞ്ഞിട്ട് ഒരു എച്ച് ആർ ഇന്റർവ്യൂ ഉണ്ടാവും എച്ച് ആർ ഇന്റർവ്യൂ മീൻസ് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ പ്ലസ് നമ്മുടെ ബാക്കിയുള്ള ബെനിഫിറ്റ്സും പാക്കേജസും സാലറി പാക്കേജസും ഒക്കെ ഡിസ്ക്ലോസ് ചെയ്യാനുള്ള ഒരു ഇന്റർവ്യൂ ആണ് എച്ച് ആർ ഇന്റർവ്യൂ ഇങ്ങനെ മെയിൻലി ഒരു 3 mode interview ആയിട്ടാണ് ടീച്ചിങ് ഇന്റർവ്യൂസ് നടന്നു വരുന്നത് അടുത്തതായിട്ട് നോക്കേണ്ടത്
എങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്യാം അതായത് ടീച്ചിംഗ് ജോബിന് നമ്മൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളതാണ് അപ്പോൾ നമ്മൾ ഈ ജോബിനെ അപ്ലൈ ചെയ്യുമ്പോഴും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് നമുക്ക് ഒരുപാട് ജോബ് സൈറ്റ്സ് ഉണ്ട് അല്ലേ അപ്പോൾ ഈ ജോബ് സൈറ്റ്സിലൊക്കെ ഒരുപാട് വേക്കൻസീസ് കാണും നമ്മൾ അതിൽ ഒക്കെ കയറി അപ്ലൈ ചെയ്യും പക്ഷേ അതുകൊണ്ട് വലിയ ബെനിഫിറ്റ് ഇല്ല പക്ഷെ നമ്മൾ ഏറ്റവും നല്ലത് എപ്പോഴും സ്കൂളിൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്നതാണ് അതായത് ഡയറക്റ്റ് സ്കൂളിന്റെ സൈറ്റ് എടുക്കുക അവിടെ ഒരു മെയിൽ ഐ ഡി ഉണ്ടാവും ആ മെയിൽ ഐ ഡിയിലേക്ക് നമ്മുടെ സി വി നമ്മൾ അപ്ലൈ ചെയ്ത് വിടാം അതായത് നമ്മൾ സി വി നമ്മൾ ഫോർവേഡ് ചെയ്യാം അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള രീതി പിന്നെ നമ്മൾ നമ്മുടെ സാലറി പാക്കേജസ് ഒക്കെ നോക്കുകയാണെങ്കിൽ അത് നമ്മുടെ എക്സ്പീരിയൻസിനെ ബേസ് ചെയ്തിട്ടുണ്ടാവും മോസ്റ്റ്ലി നമ്മൾ യു എ എക്സ്പീരിയൻസ് ഒക്കെ ഓൾറെഡി ഉണ്ടെങ്കിൽ അതൊക്കെയാണ് പ്രിഫറൻസ് തരുന്നത് പിന്നെ അതല്ല നാട്ടിലാണെങ്കിലും നമ്മളൊരു നല്ലൊരു സ്കൂളിൽ രണ്ട് മൂന്ന് വർഷത്തൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള സാലറി പാക്കേജസ് ഉണ്ടാവും പിന്നെ ഫ്രഷേഴ്സിന്റെ പൊതുവെ ബാക്കി എല്ലാ ജോബ്സിനെയും പോലെ ആ ഒരു ബേസിക് സാലറിയിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക പിന്നെ വിസയുടെ കാര്യം ചോദിക്കുകയാണെങ്കിൽ ഹസ്ബൻഡ് വിസയിലൊക്കെയാണ് നമ്മൾ ഉള്ളതെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി പ്രിഫറൻസ് ഉണ്ട് പിന്നെ അഥവാ നമ്മൾ വിസയിലല്ല എന്നുണ്ടെങ്കിലും ജോലി കിട്ടാൻ ബുദ്ധിമുട്ടൊന്നുമില്ല സ്കൂൾസൊക്കെ വിസ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നുമുണ്ട് ഇത്രയൊക്കെയാണ് ബേസിക് ആയിട്ട് നമ്മളൊരു ടീച്ചിങ് ജോബിന് ട്രൈ ചെയ്യുമ്പോൾ ടീച്ചിങ് ജോബിന് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഓൾറെഡി ഇപ്പൊ ജോബ് സെർച്ച് ചെയ്യുന്നവർക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു അപ്പൊ നമുക്ക് പുതിയൊരു ടോപ്പിക്കിലെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം ബൈ